Maybach music. Can anybody out there hear me? Hear me? 'Cause I just wanna say ഈ ലോകം അത് മുന്നോട്ടേക്ക് നിലയറിയാതെ പിന്നോട്ടേക്ക് ഞാനും അതിൻ പിറകെ പോക്ക് തലവരയത് എങ്ങോട്ടേക്ക് സ്ഥിതിഗതി വിധി വരച്ചൊരു കൊലച്ചതി അത് തിരയുമ്പോൾ ഒരു പിടി മറുപടി കഥ പറഞ്ഞതു മതി ഇനി തലവിധി മാറ്റാൻ തുടങ്ങുമ്പോൾ ഒടുക്കത്ത് തിരിച്ചടി സരിഗമ പദനീസ അതു നമ്മൾക്കറിയില്ല അറിയില്ലേൽ പറയില്ല നുണ പറയില്ലെന്നറിയാല ഉപദേശം പോകൂല ഒരു ലെവലേശം അത് വേകൂല എന്റെ നേർക്ക് തോന്നലിന്റെ കാര്യം പോകാൻ ഇത് എന്റെ സ്വന്തം വാക്ക It's a lot of work. പദനീസ അതു നമ്മൾക്കറിയില്ല സരിഗമ പദനീസ